So, when we read the poem, The Truth About the Floods, there is a question: what is the most striking part of the poem? Or what is the most significant part of the poem? So, what is the answer? Probably the answer is the most significant part of the poem is the title itself, The Truth About the Floods. നസീം എസക്കിലിൻ്റെ കവിതയായ ദ ട്രൂത്ത് അബൌട്ട് ദ ഫ്ലഡ്സ് ഇതിൽ ഏറ്റവും വായനക്കാരെ ശ്രദ്ധ ആകർഷിക്കുന്ന ഭാഗം ഏതാണ് എന്ന് ചോദിച്ചാൽ ഏകദേശം ഉത്തരം ഒന്നായിരിക്കും. അത് കവിതയുടെ തലക്കെട്ട് തന്നെയാണ്. So why it is the most important part? The title denotes that the truth about the flood is not the truth as reported by the government. കവി ഈ തലക്കെട്ടിലൂടെ ഉദ്ദേശിക്കുന്നത് ജലപ്രളയ ബാധയാൽ വലഞ്ഞ ഈ ജനങ്ങളെപ്പറ്റി ഗവൺമെൻറ് ഒരു സത്യമായ റിപ്പോർട്ട് എന്ന രീതിയിൽ കണക്കുകളും വാർത്തകളും ഉണ്ടാക്കി. പക്ഷേ അത് സത്യമല്ല എന്നുള്ളതാണ് സത്യം. The government claims that everything what is done by the government part is the perfect. However, in reality, it is not true. In truth, people suffer no matter what the government claims. ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്ന് പറയുന്നുവെങ്കിലും അതിൻ്റെ ഒന്നും പ്രയോജനം പറ്റാതെ ജനങ്ങൾ കഷ്ടപ്പെടുന്നു. അവർക്കൊരു മാറ്റവും ഉണ്ടാകുന്നില്ല, അവർക്കൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. പ്രയോജനം മറ്റ് ആർക്കെങ്കിലുമാണ് ഉണ്ടാകുന്നത്. ഇതുതന്നെയാണ് ഇന്ത്യയിലെ പ്രമുഖനായ ജേർണലിസ്റ്റ് പി സൈനാഥ് പറയുന്നത്. The eminent journalist P. Sainath says, he visited the drought-stricken villages in India, and after that, he published his study by giving a title, Everybody Loves a Good Drought. ഇന്ത്യയിലെ പ്രമുഖനായ മാധ്യമപ്രവർത്തകൻ പി സൈനാഥ് ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ ഉണ്ടായ വരൾച്ചയെ നേരിട്ട് കണ്ട ശേഷം അതിനെ അടിസ്ഥാനമാക്കി ഒരു ഉപന്യാസം രചിച്ചു. അതിൻ്റെ പേര് എവ്രിബഡി ലവ്സ് എ ഗുഡ് ഡ്രോട്ട് എന്നാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? എല്ലാവർക്കും ഇഷ്ടം ഭയങ്കരമായ വരൾച്ച സംഭവിക്കുന്നത് തന്നെയാണ്. അവിടെ മറഞ്ഞിരിക്കുന്ന സത്യം, ഈ വരൾച്ചയിൽ കഷ്ടപ്പെടുന്ന സാധാരണക്കാരായ ഗ്രാമനിവാസികളുണ്ട്. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ കൂടെ നിൽക്കുന്നവർക്കും ഈ വരൾച്ച തന്നെയാണ് ഇഷ്ടം. ഈ വരൾച്ച കൊണ്ട് അവർക്ക് എന്തൊക്കെയോ പ്രയോജനങ്ങൾ ഉണ്ടാകുന്നു.